ഫുൾ ഡിപ്രഷൻ നല്ല വിറ്റുണ്ടാവും. സോ ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും വന്നിട്ടുണ്ട് കുറേ നാളുകൾക്ക് ശേഷം. അപ്പം ആദ്യം ഒരു കൈഡ് സൗണ്ട്. യെസ്, അതാണ്. അപ്പം ഞാനങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും എന്തായാലും നമ്മളെ സുഹൃത്ത് അഷ്പാക്കിൻ്റെ ബർത്ത്ഡേ ആണ്. നമ്മളെ അഷ്പാക്ക് ഒരുത്തരുണ്ട്, ഒരു മണോണാഞ്ചൻ. അവൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് രാത്രി, ഇതിപ്പോൾ രാത്രി അതാ, ഇപ്പോൾ രാത്രി നമ്മൾ കുറച്ച് മൂന്നാളൊത്തിട്ട് നമ്മൾ സ്കൂളിൽ പഠിച്ച രണ്ടെണ്ണവും ഞാനും ഒത്തിട്ട് ചെറിയൊരു പ്ലാൻ ആക്കുന്നുണ്ട്. പിന്നെ ഓൻ്റെ ഡാഡി മദർ ഒത്തിട്ട് ഒരു iPhone 13 Pro വാങ്ങിച്ചിട്ടുണ്ട്. അത് ഓൻ്റെ ഉമ്മാക്ക് എന്നിട്ട് അത് വാങ്ങിച്ചാൽ ഇന്ന് വാങ്ങിച്ചതാണ് നേരത്തെ പോയിട്ട്. അപ്പം അത് ഓൻക്കാന്ന് ശരിക്കും വാങ്ങിച്ചത്, ഓൻ്റെ ഉമ്മാക്ക് എന്നിട്ട് അമ്മ പോയിട്ട് വാങ്ങിച്ചത്. അത് കൊടുത്തിട്ട് സർപ്രൈസ് ആക്കണം, പിന്നെ കേക്ക് കുറിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടി. അതാണ് അപ്പോൾ ഇത് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇപ്പോൾ കേക്ക് വാങ്ങാൻ പോകണം നേരത്തേക്ക്. അങ്ങത്ര ഇപ്പോൾ കേക്ക് വാങ്ങാൻ പോകണം, പടനയിലേക്ക് പോകണം. ഇപ്പോൾ രാത്രി 9-10 മണീൻ്റെ ഇടയ്ക്കായി. അപ്പോൾ ഞാൻ കേക്ക് വാങ്ങാൻ പോയിട്ട് വരുന്നു. ഓക്കെ, എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യും. അവൻ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഒന്ന് ഫുൾ സ്കിപ്പ് അടിക്കാതെ കാണാം. അപ്പോൾ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡ് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇതായത് സിറാജ്, ഇത് വായത് ഇവരുണ്ടാണ്. ഇപ്പൊ നമ്മ പഠനയിലെന്നില്ല. അപ്പൊ പഠനയിന്ന് കൈതക്കാട് നമ്മ ചെറുത്തൂര് പോയിട്ട് കേക്ക് വാങ്ങിച്ചിട്ട് ഇവരെ നമ്മ മറ്റൊക്കെ പോവും. അതാണ് പ്ലാന്. എന്താവെന്ന് അറിയില്ല. അപ്പം നമ്മ ഇന്ന് കാസർഗോഡ് നിന്നാണ് നമ്മളെ അഷ്പാക്കിന് അവൻ്റെ ഉമ്മ പഠിക്കുന്നവർ 13 Pro Max ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കാസർഗോഡ് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ് വാങ്ങാൻ. കാസർഗോഡ് നിന്ന് വാങ്ങിച്ചിന്. അപ്പോൾ അതിപ്പോൾ അവൻ്റെ വർക്കുണ്ട്. അതിപ്പോൾ നമ്മൾ എന്താക്കണം, 12 മണിക്ക് മേലെ പോയിട്ട് ഹാപ്പി ബർത്ത്ഡേ ചെയ്തില്ല. ഏത് സിനിമയിലാ ദുൽഖറിൻ്റെ? ഏതൊരു സിനിമയില്ലേ? ഏത് പറലോ? ആ, അയിലില്ല കണക്ക് പറ്റിയത് നാപ്പി. ലാസ്റ്റ് അയിലില്ല അമ്മനെ കണക്ക് പഴിയിട്ടതറിയില്ല. നോക്കി നോക്കാം, മിക്കവാറും തുടപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ല അമ്മ വരും അങ്ങനെയാണ്. അപ്പോൾ അവൻ്റെ ഉമ്മ കച്ചറാക്കിയാൽ തുടച്ചോ, കടി വരുന്നതൊക്കെ ഉണ്ട്. എന്താവെന്ന് അറിയില്ല. ഓൻ എന്തായാലും ഉറങ്ങൂല 12 മണി. ഓന് എല്ലാവരും സ്റ്റാറ്റസും ഇവരുണ്ടാവുള്ളൂ. ഇപ്പൊ കേക്ക് വാങ്ങിച്ചിട്ട് ഇവര് വരുന്നില്ല പറഞ്ഞാണ്. അവരുടെ മനസ്സിന്റെ കട്ടി നോക്കണം, മനസ്സിലായോ? ഒക്കെ പഠിക്കുന്ന ഫ്രണ്ട്സിന്റെ ഒരു പരിപാടിക്ക് വരുന്നില്ല എന്ന് പറയുമ്പോ ഭാഗ്യ കാറെടുത്ത്. അപ്പൊ ഇവര് മനസ്സിന് ഇപ്പൊ നമ്മ കേക്ക് വാങ്ങേണ്ട വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഫെറാറോ ലൈറ്റില്ലാതാ, ഫെറാറോയിൽ വന്നിട്ട് വാങ്ങുക. അയ്യോ, റോഡ് എടുക്കണം. ഇപ്പോൾ റോഡ് എടുക്കട്ടെ, കിട്ടോ? കിളിപോയ ടീമെന്ന് ഇവിടെ ക്ലോസ് എഴുതിച്ചത് ഓപ്പണിലാന്നില്ല. എന്താ അവസ്ഥ ഇത്? ഈ നെറ്റ് ചെറിയ പൈസേൻ്റെ കേക്ക് നോക്കിയിട്ടേ വാങ്ങും, അതുകൊണ്ട് പേടിക്കണ്ട. അതെ, ഈ നെറ്റ് ചെറിയ പൈസേൻ്റെ കേക്ക് നോക്കിയിട്ടല്ലേ വാങ്ങും. ഏത് വാങ്ങണ്ടത്? നമുക്ക് ഈ പീസ് വാങ്ങിച്ച് അപ്പങ്ങനെ പഠിച്ചാലോ? അത് വേണ്ട, ഫെറാറോ അത് വാങ്ങിച്ചാലോ? ഏതൊന്ന് വാങ്ങിച്ച് കേക്ക് പോവാം. നമുക്ക് കേക്ക് വാങ്ങിച്ചിട്ടില്ല. പ്ലാൻ ഇതാ, മറ്റേ പോപ്പറും മറ്റേ അതാണ് പ്ലാൻ. നമ്മൾ തുറക്കണ്ടാവില്ല, പ്ലാൻ കണക്ക് നടന്നാൽ മതി. ഹാപ്പി ബർത്ത്ഡേ മറ്റേ ഇതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. മറ്റേതെടുക്കും സ്പ്രേ.
പൊട്ടിക്കും. ചെറുത്തൂരിന്ന് നേരെ എടുത്തേക്ക് കാനങ്ങാട് ഒയിനോൾപ്പിലേക്കല്ലേ? യെസ്, ഒഴിഞ്ഞൊളിപ്പിലേക്കാണ്. അവന്റെ അഷ്പാക്കിന് അവനെ മുട്ടിയും തക്കാളിയും തേങ്ങയിലും എറിയാ 12 മണിക്ക് അല്ലേ? പിന്നെ അത് വേണ്ട വിചാരിച്ചു. മഴടാ. നേരത്തെ അഷ്പാക്കിന് വേണ്ടിട്ട് എടുത്തു വെച്ചതാണ്. ഓൻ എന്റെ കയ്യിൽ അപ്പൊ നമ്മ ഒഴിഞ്ഞൊളിപ്പെത്താനായി. ഇപ്പൊ ഏകദേശം 11:30 എത്രന് 1/2 മണിക്കൂറുണ്ട്. ഇതിന് രണ്ട് നമ്മളെ പരക്കൊണ്ടാക്കണം. പരക്കൊണ്ടിട്ട് അവിടുന്ന് മെല്ലെ പോണം. അപ്പം ഓൻ്റെ ഉമ്മാട് മെല്ലെ വിളിച്ച് ഓൻ്റെ ഉമ്മ വായിലോർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം മെല്ലെ റൂമിൽ പോന്ന് മറ്റേ പിന്നെ തേന്നാണ് പ്ലാന്. ഓനക്ക് ആ 13 Proൻ്റെ കഥ ഓനക്ക് അറിയും തോന്നുന്നു. ഓനക്ക് മെസ്സേജ് അയച്ചത് എനിക്ക് ഒരു 3rd Pro കിട്ടാൻ ചാൻസ് ഉണ്ടെല്ലാം പറ്റി അറിയും തോന്നുന്നതുകൊണ്ട് അത്ര സർപ്രൈസ് ആകാൻ ചാൻസ് കുറവാണ്. പക്ഷെ ഇത് നല്ല സർപ്രൈസ് ആയിരിക്കും കേട്ടോ. ഓൻ നാളെ ഓൻ്റെ ഫുഡ് അടിക്കാൻ പോകാൻ വിളിച്ചിനി ഇവരെ. അപ്പോൾ ഇത് നമ്മൾ മുമ്പേ പ്ലാൻ ചെയ്ത് കാര്യം മാസ്റ്റർ ബ്രെയിൻ. അപ്പോൾ ഞമ്മ അങ്ങനെ എൻ്റെ പരക്കെത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ചക്കര കളിപ്പിക്കുന്ന അണ്ടിത്തതാൻ്റെ കുഞ്ഞിയ. അപ്പം അമ്മ അങ്ങനെ നമ്മളെ പരക്കെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്താക്കുന്നത് വെച്ചാൽ എത്ര 11:45 ഇടയ്ക്ക് ഒരു 55 ആ റേഞ്ച് ആകുമ്പോൾ മെല്ലെ നടക്കുക. എന്നിട്ട് എന്താക്കുക, മെല്ലെ നാളെ പോയിട്ട് ഓൻ്റെ ഉമ്മാനെ വിളിക്കാൻ മെല്ലെ കയറിയിട്ട് 12 മണിയാകുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ അടിക്കുക. അതെങ്ങനെയുണ്ട്? സെറ്റല്ലേ? നോക്കി നോക്കാം. വിചാരിച്ച കണക്ക് നടക്കാൻ മതിയായിരുന്നു. സാധാരണ എൻ്റെ കാര്യത്തിലൊന്നും നടക്കില്ല. നോക്കി നോക്കാം. 11:55 ഇതാ നമ്മൾ 3 മെല്ലെ പോയി നോക്കി നോക്കാല. മുമ്പോട്ടിട്ടാ ഇട്ടത്തൊന്ന് കാണില്ലട്ടെ. ഞങ്ങൾ എല്ലാം പോയിട്ട് ഓനുമ്മാനെ വിളിച്ചിനി. ഇപ്പം വരും തുറക്കാനുമ്മ. 11:58 തുറക്കാൻ പറഞ്ഞു. നോക്കി നോക്കാല. വിദൂരതയിൽ കൂടി 3 ആളുകൾ പോകുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് സർപ്രൈസ് കേക്ക് തൊപ്പിയോ ഉടക്കല പോള. അമ്മ സെറ്റായിട്ടുണ്ട്. ഓൻ്റെ ഉമ്മ തുറക്കാനല്ല. ഇതാണ് ഓൻ്റെ പേര്. ഓൻ താഴെ റൂമിൽ ഇത് തുറക്കുമ്പോൾ ഇപ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ ഡൗട്ട് ഉണ്ട്. ഇത് പൂട്ടിയില്ല, മുകളിൽ പൂട്ടിയില്ല. രക്ഷപ്പെട്ട് മെല്ലെ തുറന്നിട്ട് പോവാ. ഒരു മിനിറ്റ്. കള്ളൻ്റെ രോദനത്തോടെ ചക്ക തുറക്കാൻ പോകുന്നുണ്ട്. റൂം ഇതന്നെ. ആ മെല്ലെ കട്ടൊന്നും പൊന്നിച്ചിട്ടുണ്ടാവില്ല. ഓനക്ക് അങ്ങനെ കേൾക്കൂല. ഓന് ഹെഡ്ഫോൺ ഇട്ടിട്ട് പാട്ട് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഫുൾ ഡിപ്രഷൻ. നല്ല വിറ്റുണ്ടാവട്ടാ. തുറക്ക്. ഇല്ല മോനെ, അന്നറിയില്ലല്ലേ. നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ. എങ്ങനെയുണ്ട്? എന്താ നേരത്തെ ഉറങ്ങി. പെണ്ണിന്റെ മെസ്സേജിന് കാത്തുന്നിട്ടേ എന്താ പറയാ പൈസ കൊടുത്തിട്ടാണ്. മതിരാ ഇതിനുള്ളിൽ നോക്കിയാ ഞാൻ സുബാനല്ല. അഷ്പാഖിന്റെ ഉമ്മട്ട് നമ്മളെ തല്ലുന്നത് ഹാപ്പി ബർത്ത്ഡേ കൊടുത്തേ. ഹാപ്പി ബർത്ത്ഡേ മാൻ അഷ്പാക്കോ.
ഇതമ്മനെ പിടിക്കുന്നത് ഗിഫ്റ്റാണ്. ഗിഫ്റ്റ്. ഹാപ്പി ബർത്ത്ഡേ. ടൈമിങ്ങിന് പൊട്ടിയിട്ടാ. ഇത് ആദ്യമായിട്ടാണ് ടൈമിങ്ങിന് പൊട്ടുന്നത് ഞാൻ കണ്ടേ. ഇല്ലെങ്കിൽ പൊട്ടലൊന്നുമില്ല. അടുത്ത ചടങ്ങ് കേക്ക് മുറിക്കുന്നതാണ്. തൊപ്പിയെടുത്തോ ബാബാ, കേക്ക് മുറിക്കാനോ? ഇതെന്ത് പാൻറ് ഇട്ടിച്ച് ബേ, ഒരു പാൻറ് ഇട്ടിച്ച് ബേമ്പാ. അടുത്ത പാൻറ് ഇട്ടിട്ട് വരുന്നുട്ടാ ബാബ. ഇതൊക്കെ നല്ല വിറ്റായിരുന്നു കേട്ടാ. എപ്പോ പ്ലാൻ ആക്കി അറിയോ? നല്ല പ്ലാൻ ആയിരുന്നു. നിന്റെ അനുഭവം എങ്ങനെയുണ്ട് വേ? ഇത് നോക്കിയ സർപ്രൈസ് പറയണമെന്ന്. അതാ ഷമ്മാസാ നിന്റെ ആള്. മാസ്റ്റർ ബ്രേക്ക് ഷമ്മാസ് ടെക്കി ഓർത്തോ. അന്റെ കാറിലാ ഞാൻ ഇവരെ കൂട്ടിക്കൊണ്ടുവന്നത്. പെട്രോളിന്റെ നഷ്ടം. അതാ ബിറ്റായിട്ടത്. ഇവിടെ നോക്കിയ അവൻ്റെ ഉമ്മ മട്ടിലെടുക്കും ഇപ്പൊ. ഇത് കഴിഞ്ഞ സ്പ്രേ ഞാൻ സ്പ്രേ അടിച്ചിട്ടാ. ഇനിയുണ്ടോ ഇനി? കേക്ക് കുറിക്കാലോ വേവാ. തലേറ്റാ. ഹാപ്പി ബർത്ത്ഡേ റീലോളിയാണ് നമ്മൾ മറ്റേ ഇതില്ലേ. റീലോളി ഏതാ മറ്റേ കഷ്ടപ്പാട് അമ്മക്കെ അറിയുമ്പോനെ. ആരുടെ ആർക്കും സ്പെല്ലിങ് അറിയില്ല റീലോളിന്ന്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കമന്റ് ചെയ്യും. വാ നമ്മളെല്ലാരും ഹാപ്പി ബർത്ത്ഡേ പാട്ടപ്പാരോട്. ഹാപ്പി ബർത്ത്ഡേ ടു യു. ആദ്യം കേക്ക് മുറി അങ്ങനെ സംരംഭിച്ചിരിക്കുന്നു. നമ്മളെ അഷ്പാക്കിന്റെ മദറിന്റെ വക, മദർ ഡാഡിന്റെ വകതാ ഒരു ഗിഫ്റ്റ് ഉണ്ട്. വേവാ കൊടുക്ക് കൊടുക്ക്. മദറും ഡാഡി അങ്ങനെ അഷ്പാക്കിന്റെ ഇനി ജാട കാണണം. അതാണ് എനിക്ക് കൈ സഹിക്കാൻ കഴിയാത്തല്ലത് രാജ. ആ 8+ ഉണ്ടായിട്ട് തന്നെ കൈന്നുണ്ടായിട്ടാ. അങ്ങനെ സമ്മാനം കൊടുത്ത് ഞാൻ കൊടുത്തിട്ട് ആരണ്ട വീടെടുത്ത് ഞാൻ സമ്മാനം കൊടുത്തിട്ട് ആരല്ലേ. ഈ മോളത്തെ സാധനം നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് സാരിച്ചെനിക്കുന്നത്. അപ്പോൾ അമ്മ ഈ ഒരു 12 എത്ര 12-20 കാമണിക്കൂറിലായ അതായത് എത്ര കച്ചവടമാക്കി കൊടുത്തിട്ടുണ്ട്. എടാ തലക്ക് ഇത് വെക്കാൻ മറന്നുപോയി. കാര്യമായിട്ട് ഐപ്പിൾ പൊടിച്ച് അടിക്കണല്ലോ. എന്താക്കണ്ടത് ഞാൻ പറയാം. അടിക്കണം. സാഹിത്ത അടിച്ചോട്ടാ. പറഞ്ഞോളെ എനിക്ക് രാവിലെ സ്കൂളിൽ പോകണല്ലേ. അപ്പം മറ്റേ നമ്മളെ അങ്ങനെ വൻ സർപ്രൈസ് ആയിരുന്നു ഇത് അല്ലേ. അഷ്പാക്ക അനുഭവം പങ്കുവെക്കൂ. അഷ്പാക്ക എങ്ങനെയാണ് അനുഭവം? പറ. അഷ്പാക്ക് നെട്ടിടിഞ്ഞു. ആ ഫോൺ കാണി ഇത് കാണിച്ചു കൊടുക്കാൻ. അഷ്പാക്കിന്റെ നമുക്കിത് അൺബോക്സ് ആക്കുന്ന വീഡിയോ അപ്പം ഇതിലേക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഇതാ നമ്മളെ 13 Pro Maxന്റെ അൺബോക്സിങ്. വളരെ അടുക്കട്ട് ഇതിനടുക്കടുക്കെ കൊടുക്കണം പൈക്കോ എനിക്ക്. പൊടിച്ചോ ഇതാ കൊടുത്തു. മ്യൂസിക് ഇട്. സാധനം മാറിപ്പോയി. ഇതാ ബിസ്മില്ലാ. ഇതാ അഷ്പതിന് മൂത്ത് ചിരിയണ്ട. എന്ത് നാണക്കടാണല്ലേ. ഇതാ ഇത് ഞാൻ ആടുന്ന് കാസർഗോഡിന്ന് എങ്ങനെയല്ലോ പൊട്ടിപ്പിക്കാതെ കൊണ്ടുവന്നെയാണ്. ഇത് ഓൻ അപ്പനെ പൊട്ടിക്കെട്ടി. ഇതെടുത്ത് ഓണാക്ക്. ഐഫോണിൻ്റെ ചിഹ്നം വരട്ട്.
ഐഫോൺ തന്നെ അറിയണോ അല്ലേ? അഡ്വാൻസ് കോപ്പി റേറ്റിംഗ് ആവും പിന്നെ. ഇതാ ഓപ്പൺ ആക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ അഷ്പാക്കിന്റെ അളിഞ്ഞ മൂഡ് കാണുന്നുണ്ട്. ഭാഗ്യത്തിന് ഫസ്റ്റ് തന്നെ ആയിക്കൊണ്ട് വേറെന്തോ കാണുന്നുണ്ട്. ഇതാ കഴിഞ്ഞ വ്ളോഗ് ഇപ്പോഴേതില്ല. ക്യാമറമാൻ ചെയ്തു. അപ്പം മറ്റേ പുച്ഛം നമ്മളെ മതിന്ന് നമ്മിപ്പോൾ ഇവർക്ക് ഉണ്ടാക്കിയിട്ട് പോലെ ഇവർക്ക് ഉണ്ടാക്കുന്നു. തെറ്റിപ്പോയി. ഇവരെ ഇവിടുന്ന് ഇവരത്തേക്ക് കൊണ്ടാക്കും. അബിപ്പോ ഇവിടുന്ന് ഇവരെ പരിക്കൊണ്ടാക്കാൻ വന്ന അവരെ പുച്ഛം അവരെ കൊണ്ടാക്കിയിട്ട് വരുന്നിട്ടാ. അപ്പൊ നമ്മളെ ഔട്ട്ഡോർ ഒന്ന് ചെയ്തിട്ട് പോവാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടി ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോ ആയിരുന്നറ. ഗുഡ് ബൈ.